തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഒരു പരാതിയായിരുന്നു. ആ ഒരു പഴയൊരു 1 ലിറ്റർ നാച്ചുറൽ ആസ്പിറേറ്റഡ് നോർമൽ എഞ്ചിൻ എന്ന് പറയുന്നത് ഏറ്റവും മെയിൻ ആയിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹുഡിന്റെ അടിയിലാണ്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടു നോക്കിയിട്ട്, ആരെങ്കിലും പഴയ പോളോ ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്റെ അടുത്ത് എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒന്ന് പറയണം. അപ്പം കഴിഞ്ഞ പോളോയുടെ സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു പ്രോബ്ലമായിരുന്നു, അല്ലെങ്കിൽ ഒരു പരാതിയായിരുന്നു ആ ഒരു പഴയൊരു 1 ലിറ്റർ നാച്ചുറൽ ആസ്പിറേറ്റഡ് നോർമൽ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വോക്സ്വാഗൻ 2020 ആയപ്പോഴത്തേക്കും അവരുടെ ഡീസൽ എഞ്ചിൻ എല്ലാം എടുത്തു കളഞ്ഞു, അതിൻ്റെ കൂടുതൽ തന്നെ ആ എഞ്ചിൻ മാറ്റിയിട്ട് ഒരു ടെർബോ എഞ്ചിനാണ് കയറ്റി ചെയ്തത്. അതായത് ഒരു 1 ലിറ്റർ ടെർബോ പെട്രോൾ എഞ്ചിനാണ് ഇവർ ഈ പോളോയ്ക്കകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ റിവ്യൂ ചെയ്യുന്നത്. ഒത്തിരി വിശേഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും മെയിൻ ആയിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹുഡിൻ്റെ അടിയിലാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കിയിട്ട് എന്താണ് വ്യത്യാസം ഉള്ളത് പറയാം. അതായത് പണ്ടത്തെ പോലെ തന്നെ 3 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് ഇവനും വരുന്നത്. അതാണ്ടേ 1, 2, 3 സിലിൻഡേഴ്സ് ആണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടർബോ കയറിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് വേരി ചെയ്തിട്ടുണ്ട്. അതായത് പണ്ടത്തെ GT-നേക്കാളും പവറാണ് നമ്മുടെ ഈ പുതിയ പോളോയ്ക്ക് വരുന്നത്. അതായത് 110 BHP-യും അതുപോലെ തന്നെ 175 NM ടോർക്കുമാണ് ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അത് ശരിക്കും നമ്മൾ പണ്ടത്തെ 1 ലിറ്റർ പോളോ ഓടിച്ചവർക്ക് ഇത് ഓടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാവാൻ പറ്റും. പിന്നെ പണ്ടത്തെ പോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ തവണ കണ്ട പോലെ അവിടെ ഒരു ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്ട്സ് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ ഫ്രണ്ടിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പഴയൊരു GTI വേരിയൻറ്റിലുള്ളൊരു ബമ്പറാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതാണ്ട് ഇതിൻ്റെ താഴത്തെ ഡിസൈനിങ്ങിൻ്റെ അകത്ത് മുഴുവൻ ഒരു വേരിയേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് ഇതിനെ കൂടെ ചെറിയൊരു ഒരു സ്മോക്കിംഗ് കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു, എനിക്കത് ഉറപ്പില്ല. ഇവിടെ ചെറിയൊരു വേരിയേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഗ്രില്ല് വരുമ്പോഴും അതൊരു പിയാനോ ബ്ലാക്കിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഷേപ്പ് മറ്റേ നമ്മുടെ ഹണികോം സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ GTI സ്റ്റൈലിലേക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. താഴെതാണ്ട് ചെറിയൊരു സൈഡ് സ്കേർട്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സെയിം ഒരു സൈഡ് സ്കേർട്ട് ബാക്കിൽ കൂടെ ഫുള്ള് കവറപ്പ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കിലും ബാക്കിലത്തെ ബമ്പറിലും ഒരു ചെറിയൊരു റീഡിസൈനിങ് വന്നിട്ടുണ്ട്. ചെറിയൊരു ഡിഫ്യൂസർ സ്റ്റൈല്, ഡിഫ്യൂസർ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ഡിഫ്യൂസർ സ്റ്റൈലിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഈ ടെയിൽ ലാമ്പിൻ്റെ ഡിസൈനിങ്ങിൻ്റെ അകത്തും ചെറിയൊരു വേരിയേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല. വേറെ ബാഡ്ജിംഗ് ഒന്നുമില്ല, ആകെപ്പാടെ പുതിയ TSI എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് മാത്രമേ അതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഔട്ട്സൈഡിലേ ഉള്ളൊരു ഫിനിഷ് അല്ലെങ്കിൽ ലുക്ക് കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നത് നമ്മുടെ പോളോ 1 ലിറ്ററിൻ്റെ ഹൈലൈൻ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള മാനുവൽ വേരിയൻ്റ്. നേരത്തെ ഹൈലൈൻ പ്ലസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹൈലൈൻ പ്ലസ് അവൈലബിൾ അല്ല. ഇവിടെ ചെറിയൊരു സ്പോയിലർ പോലെ ഉണ്ട്, ഇത് അവൻ എക്സ്ട്രാ ജസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് വരുന്നതല്ല, അത് മാത്രം എക്സ്ട്രാ ആയിട്ട് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളൂ. പിന്നെ GT ഇതും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു ഡ്രൈവ് ആസ്പെക്ട് നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ബാക്ക് സീറ്റും എല്ലാം കാണിക്കുകയാണെങ്കിൽ ഒരു മാറ്റമില്ല കേട്ടോ, നമ്മുടെ സെയിം ഡിസൈനിങ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു രീതിയിലുള്ള ചേഞ്ചസും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഫ്രണ്ടിലത്തെ ഡിസൈനിങ് ആണെങ്കിലും ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഹൈലൈൻ പ്ലസിൻ്റെ അകത്ത് മാത്രം ഉണ്ടായിരുന്ന ആ ഒരു ടച്ച് സ്ക്രീൻ തന്നെ അവർ ഹൈലൈനിലേക്ക് കൊണ്ടുവന്നു. ആ ഹൈലൈൻ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് എടുത്തു കളഞ്ഞു, അതിപ്പോൾ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആസ്പെക്റ്റിലേക്ക് പോയി നോക്കാം. അത് കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാം. നമ്മൾ കയറിയിരുന്ന് നോക്കുമ്പോൾ പണ്ടത്തെ ഒരു സെയിം, ഞാൻ പറഞ്ഞ പോലെ ഡിസൈൻ്റെ അകത്തൊന്നും ഒരു മാറ്റങ്ങളും ഇല്ല, എല്ലാം സെയിം തന്നെയാണ്. നമ്മുടെ കീ, ഇതാണ് കീ കേട്ടോ, അതിൻ്റെ അകത്തൊരു ചെറിയൊരു റെഡ് ക്രോം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് പുഷ് ബട്ടനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓൾഡ് സ്കൂൾ തന്നെയാണ്. പക്ഷേ വണ്ടി നമുക്ക് ഓടിച്ചു കഴിഞ്ഞുമ്പോഴത്തേക്കും അതിൻ്റെ മാറ്റം പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വണ്ടിയിൽ കയറി, അപ്പം ഞാൻ ആ നിന്ന സ്പോട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ഇനിഷ്യൽ ലോഞ്ചും കാര്യങ്ങളും ഒന്നും കാണിച്ചു തരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഒരു പ്ലെയിൻ റോഡ് വന്നു, നമ്മുടെ മാനുവലാണ് നമ്മൾ ഫസ്റ്റിലിട്ടു. നിങ്ങളാരെങ്കിലും പഴയ പോളോ ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ അടുത്ത് എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒന്ന് പറയണം. അതാണ് അവൻ്റെ പവർ എന്ന് പറയുന്നത്. അത്രയധികം എന്താ പറയണ്ടേ, വീൽ സ്പിൻ ചെയ്ത് വണ്ടി ശരിക്കും അങ്ങ് കുതിച്ച് ചാടുക. പണ്ടത്തെ GT ഓടിച്ചിട്ടുള്ളവരുണ്ടോ, അപ്പം ആ ഒരു പവറാണ് നമുക്ക് നോർമൽ പോളോയിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ആ ടെർബോയുടെ ഒരു ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ആ ഒരു ഫീൽ എന്ന് പറയുന്നത്.
ഇപ്പം നമ്മൾ തേർഡിലാണ്, ഒന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറുന്ന കയറ്റം നോക്കി, എന്ത് പുളിയായിട്ട് കയറുന്നു നോക്കി, അടിപൊളിയായി ശരിക്കും. ആ ഒരു ജി ടി ഓടിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. ഈ ഒരു സെഗ്മെന്റിൽ വേറെ വണ്ടിക്ക് ഇത്രയും പവർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അത്രയധികം നമ്മുടെ പെർഫോമൻസ് ഈ ഒരു 3 സിലിണ്ടർ നമ്മുടെ ടർബോ പെട്രോളിൽ നിന്ന് വോക്സ്വാഗൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി മാറ്റം വന്നു. ഇപ്പം എത്രത്തോളം ക്യാമറയ്ക്ക് അത്ര മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഒന്നുകൂടെ ഒന്ന് രണ്ട് ഷോർട്സ് കൂടെ കാണിച്ചു തരാം, അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആക്സിലറേഷൻ നിങ്ങളിപ്പോൾ ഒന്ന് കണ്ടു. ഇനി ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഇപ്പം പോളോയ്ക്ക്, അതായത് വോക്സ്വാഗൻ കമ്പനികൾ അവരുടെ ഡീസൽ എഞ്ചിനുകളെല്ലാം എടുത്തു കളഞ്ഞു, ഇപ്പോൾ പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ പോളോയ്ക്ക് നേരത്തെ വന്നുകൊണ്ടിരുന്ന മറ്റേ 1 ലിറ്റർ 3 സിലിണ്ടർ നോർമൽ, അതായത് ടർബോയോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ പത്തറ്റിക് ആയിട്ടുള്ള എഞ്ചിനായിരുന്നു നേരത്തെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഒട്ടും പവറോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കസിൻ അവനാ ജി ടി എടുക്കുന്നതിന് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ആ വണ്ടിയാണ്. ഫീച്ചേഴ്സ് സെക്യൂരിറ്റി എല്ലാം അടിപൊളി, പക്ഷേ വണ്ടി ഓടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പോൾ 4 പേര് 5 പേരുണ്ടെങ്കിൽ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പോലും കൊള്ളത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ജെനുവിൻലി സ്പീക്കിംഗ്. ഓക്കെ, അപ്പം അത് കമ്പനിക്കും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അവർ അതെടുത്ത് കളഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഇൻട്രൊഡ്യൂസ്. എൻ്റെ ഒരു മിസ്കൺസെപ്ഷൻ ആയിരുന്നു, ഞാൻ മുമ്പേ അത് പറഞ്ഞു, രണ്ടാമതാണ് വീഡിയോ എടുക്കുന്നത്. അതായത് ഇവരുടെ ഹൈലൈൻ തൊട്ട്, നമ്മുടെ ട്രെൻഡ് ലൈനിലും കംഫർട്ട് ലൈനും ഇല്ല, ഹൈലൈൻ തൊട്ടിട്ടാണ് ഈ ഒരു എഞ്ചിനാണ് വരുന്നത്. അതായത് 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെ നമുക്ക് ഹൈലൈൻ തൊട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്ക് നോർമൽ മാനുവലും ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കും ഉണ്ട്. പിന്നെ ഇതിനൊരു ജി ടി വേരിയൻ്റ് എന്ന് പറഞ്ഞൊരു ജി ടി വേരിയൻറ്റും കൊടുത്തിട്ടുണ്ട്. ജി ടി വേരിയൻറ്റിന് ഏതാണ്ട് 50,000 രൂപയും കൂടെ എക്സ്ട്രാ ആണ്. സെയിം സാധനം, അതായത് ഹൈലൈൻ 1 ലിറ്റർ ടെർബോ പെട്രോളിൻ്റെ ടോർ കൺവേർട്ടർ വരുന്ന ഓട്ടോമാറ്റിക് വേരിയൻറ്റ് തന്നെയാണ് ജി ടി എന്ന് പറഞ്ഞ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ എന്താ പറയുക, ആ ഒരു ബാഡ്ജിങ്ങും ആ ഒരു സ്പോയിലറും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുള്ളൂ, 50,000 രൂപ കൂടെ എക്സ്ട്രാ കൊടുക്കുന്നത്. അത് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. ഡെഫിനറ്റ്ലി നമുക്ക് ആ ഒരു പണ്ടത്തെ ഒരു പെർഫോമൻസ് അല്ലെ, ഒരു ജി ടിയുടെ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഹൈലൈൻ്റെ ഇവൻ്റെ തന്നെ ഓട്ടോമാറ്റിക്ക് ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, നമ്മൾ ജി ടി റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു പുതിയത് വരുന്ന ടോർ കൺവേർട്ടർ ആണ്, പണ്ടത്തെ പോലെ ഡി എസ് ടി അല്ല. പിന്നെ മാനുവൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റ്, നമുക്ക് ആ ഓടിക്കുമ്പോൾ ശരിക്കും ആ ഒരു പെർഫോമൻസും കാര്യങ്ങളും. ഇപ്പം നിങ്ങൾ കണ്ടായിരുന്നു അതിൻ്റെ ആക്സിലറേഷൻ. ഇപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരുവാണെങ്കിൽ, സെക്കൻഡ് ഇട്ടു ഒന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റ് ആ ഒരു ഇനിഷ്യലിലുള്ളൊരു ചെറിയൊരു 1000-1200 RPM എത്തുന്നവിടം വരെയുള്ള ഒരു ലാഗ് മാത്രമുള്ളൂ. അത് കഴിഞ്ഞാൽ വണ്ടി തന്നെ ഈ ഒരു രീതിയിൽ കുതിച്ചു കയറി മുന്നോട്ട് പോകും. അപ്പം അത്രയധികം വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഈ ഒരു ടർബോ, വെറും ഒരു ടർബോ കയറിയപ്പോഴത്തേക്കും ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മൈലേജ് ആണെങ്കിലും ഒത്തിരിയധികം അഫക്റ്റഡ് ആയിട്ടൊന്നുമില്ല. കമ്പനി പറയുന്നത് 16-17 കിലോമീറ്റർ ആണ്. പക്ഷെ ഇപ്പം എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന അവനൊരു 18,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അവനിതിന് ഏതാണ്ടൊരു 14-15 കിലോമീറ്ററോളം തന്നെ അതിന് ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ടത്തെ ആ ഒരു കംപ്ലയിൻസും എല്ലാം പോരായ്മ. ശരിക്കും പണ്ട പോളോ യൂസ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് പറയുക, പണ്ടത്തേൻ്റെ അത് ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അതിന് പവറെന്ന് പറഞ്ഞൊരു സാധനമില്ല, നമുക്ക് അത് പ്രോപ്പറായിട്ട് കൊണ്ടുനടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇത് വന്നപ്പം നല്ല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആക്സിലറേഷൻ കാണിക്കാൻ ഞാനൊരു പ്ലെയിൻ സർഫസ് നോക്കിയിട്ട് കിട്ടിയില്ല, ചെറിയൊരു കയറ്റമുണ്ട്. എന്നാൽ പോലും ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം വ്യത്യാസം വന്നിട്ടുള്ളതെന്നുള്ളത്, അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഒരു ശകലം, പണ്ടത്തെ ഇതുപോലൊന്ന് ആക്സിലേറ്റർ കൊടുത്താൽ എത്രത്തോളം വരും എന്നുള്ളതാണ്, ഒരു ശകലം ആക്സിലേറ്റർ കൊടുത്തു, ക്ലച്ച് ഹാഫ് റിലീസ് ചെയ്തു, വണ്ടി ഫസ്റ്റ് ഗിയറിൽ തന്നെ 60-70 കിലോമീറ്റർ എത്തി, സെക്കൻഡ് ഫുള്ള് കൊടുക്കാൻ പറ്റിയില്ല. എന്നാൽ പോലും ആ ഒരു വണ്ടിയുടെ പെർഫോമൻസ് കയറുന്നുണ്ടോ എത്രമാത്രം ഉണ്ടെന്നുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ആ ഒരു ജി ടിയുടെ റേഞ്ചിലേക്ക് നമ്മുടെ ഒരു മാനുവൽ വന്നപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്. ബ്രേക്കിംഗ് നോക്കുവാണെങ്കിൽ ഇപ്പം അറിയാമല്ലോ, കൂടുതൽ പറയണ്ട, വോക്സ്വാഗൻ്റെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ കാല് കൊടുക്കുന്നിടത്ത് തന്നെ കൃത്യമായിട്ട് നിൽക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പാർട്ടായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾ വണ്ടിയുടെ പെർഫോമൻസ് കണ്ടു, ഞാൻ അത് മാത്രം ഇതിൻ്റെ അകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം അതുമാത്രമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇത്രയും കാലം ഇവർക്ക് പോളോയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ MBA എഞ്ചിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വളരെ മോശമായിരുന്നു കേട്ടോ. പക്ഷേ മൈലേജ് ആസ്പെക്റ്റിലൊക്കെ ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 3 സിലിണ്ടർ എഞ്ചിൻ്റെ എല്ലാവിധ പോരായ്മകളും ആ ഒരു എഞ്ചിന് നമ്മളന്ന് യൂസ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഇതുപോലെ ഡ്രൈവിംഗ് പ്ലഷർ നോക്കുന്നില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് MBA എഞ്ചിൻ അത്രയും മോശമല്ല. ബാക്കി കാരണം പോളോയ്ക്കകത്ത് സേഫ്റ്റീസ് ഉണ്ട്, സെക്യൂരിറ്റീസ് ഉണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്, വണ്ടി കാണാൻ ഭയങ്കര ലുക്കാണ്. ഇത്രയും കൊല്ലങ്ങളായെങ്കിലും ഔട്ട്ഡേറ്റഡ് ആവാത്തൊരു മോഡലാണ് നമ്മുടെ പോളോ എന്ന് പറയുന്നത്, നമ്മുടെ പജീറോ പോലെ തന്നെ. അപ്പോൾ നല്ല രസമുണ്ട്, ഇപ്പോഴെപ്പോലും വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ എന്തുസിയാസ്റ്റിനെ സംബന്ധിച്ച് അന്ന് പണ്ട് ജി ടി എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ടായിരുന്നുള്ളൂ, സാധാ ജി ടി. അപ്പോൾ ജി ടി വരുമ്പം ഈ പോളോയുടെ എഞ്ചിനെ അല്ലായിരുന്നു, അതൊരു 1.2 ലിറ്റർ എഞ്ചിനായിരുന്നു പ്രൊവൈഡ് ചെയ്തിരുന്നത്.
വിത്ത് ഡി എസ് ടി ഗിയർ ബോക്സ്. അത് ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അതിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര സിൽക്കി സ്മൂത്തായിട്ടുള്ള അടിപൊളിയൊരു എഞ്ചിനായിരുന്നു. ഇപ്പം അവർ ചെയ്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഓപ്ഷൻ എടുത്ത് കളഞ്ഞു. അതിന് പകരം നമ്മുടെ പോളോയുടെ നോർമൽ പോളോയുടെ ഹൈലൈൻ തൊട്ട്, ഹൈലൈൻ പ്ലസ് ഇല്ല, ഹൈലൈൻ തൊട്ട് അവർ ഈ ഒരു 1 ലിറ്റർ ടി എസ് ഐ എഞ്ചിനാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 BHP പവറുള്ള എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. പണ്ടത്തേനേക്കാളും പവറുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണ്, അതായത് പണ്ടത്തെ ജീറ്റിനേക്കാളും പവറുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 9 ലക്ഷം രൂപ ഓൺ റോഡിൽ ഇത്രയും അടിപൊളി ഫീച്ചേഴ്സുള്ള ഈ വണ്ടി നമുക്ക് കിട്ടും. 9.9 സംതിങ്ങിന് നമുക്കത് ഓൺ റോഡിൽ കിട്ടും. ഇപ്പോൾ ഈവൻ ഓട്ടോമാറ്റിക്കുള്ള 80 എടുക്കുവാണെങ്കിൽ, ജി ടി എടുക്കണമെന്നില്ല, ഇതെടുത്താൽ മതി, അത് 10 രൂപയെ താഴെ നമുക്കതിൻ്റെ ഓട്ടോമാറ്റിക് കിട്ടും. 10.5-11 സംതിങ്ങാണ് ജി ടി വേരിയൻറ്റിന് വരുമ്പോൾ. പണ്ടത്തിനേക്കാൾ അവർ വില കുറച്ചും കൂടെ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്. സർവീസ് കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇൻക്രീസ് ചെയ്തിട്ടില്ല, പണ്ടത്തെ പോലെ തന്നെയാണ്. അപ്പം ശരിക്കും വോക്സ്വാഗൻ ചെയ്ത ഒരു സ്മാർട്ട് മൂവ് തന്നെയാണ്. ഒരു ടി എസ് ഐ എഞ്ചിനും കൂടെ ഈ ഒരു സെഗ്മെൻറ്റിലേക്കും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമ്പർ ഓഫ് സെയിൽസ് എന്താണെങ്കിലും കൂടും. കാരണം ഒത്തിരിയധികം ആൾക്കാരുണ്ട് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം പറ്റുന്നൊരു ഓപ്ഷനായിട്ട് ആ ഒരു ബ്രാക്കറ്റിലേക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു പോളോനെ കൊണ്ടുവരാനായിട്ട് പറ്റിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ബേസിക് റിവ്യൂ എന്ന് പറയുന്നത്. ഇനിയിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കുറച്ചുകൂടെ എക്സ്റ്റേണൽ ഷോർട്സ് കൂടെ കാണിച്ചിട്ട് നമ്മൾ ഈ റിവ്യൂ വൈൻഡ് അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഉറപ്പായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. താങ്ക് യു.